നമസ്കാരം. അറബ് നാടുകളുടെ കഥകളും കാഴ്ചകളും നിറഞ്ഞ അറേബ്യൻ സ്റ്റോറീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യു എ എന്ന രാജ്യം ഉണ്ടാകുന്നതിന് മുമ്പ് ഷാർജയും ദുബായും അബുദാബിയും ഒക്കെ സ്വതന്ത്ര രാഷ്ട്രങ്ങളായിരുന്നു. ട്രൂഷൽ സ്റ്റേറ്റ്സ് എന്നാണ് ഇവയെ വിളിച്ചിരുന്നത്. യു എയുടെ വ്യോമയാന മേഖലയ്ക്ക് പുതിയ വെളിച്ചം പകർന്ന് ബ്രിട്ടനിൽ നിന്നും ആദ്യത്തെ വിമാനം പറന്നിറങ്ങിയത് ഷാർജയിലായിരുന്നു. ആ ഹാനോ വിമാനം ഇപ്പോഴും ഷാർജ ഭംഗിയായി സൂക്ഷിക്കുന്നു. എങ്ങനെയെന്നല്ലേ, ഒരു മ്യൂസിയത്തിലൂടെ. പുതിയ തലമുറയ്ക്ക് വ്യോമയാന മേഖലയിൽ യു എ ഉണ്ടാക്കിയ കുതിച്ചുചാട്ടം പഠിപ്പിക്കാൻ കൂടിയാണ് അധികാരികൾ സുന്ദരമായ ഈ മ്യൂസിയം പണിതീർത്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. ലോകം ആകാശപാതയിലൂടെ ഐക്യ അറബ് നാടുകളിലേക്ക് പറന്നിറങ്ങിയത് ഷാർജയിലെ അൽ മഹത്ത വിമാനത്താവളത്തിലൂടെയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ 1930 ഷാർജയിലെ നഗരഭാഗത്താണ് അൽ മഹത്ത വിമാനത്താവളം പണിതീർത്തത്. മഹത്ത എന്ന അറബി വാക്കിനർത്ഥം സ്റ്റേഷൻ എന്നാണ്. ബ്രിട്ടനിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്രാവിമാനങ്ങൾക്ക് ഇടയ്ക്ക് നിർത്തി എണ്ണ നിറച്ച് വീണ്ടും പറക്കാനുള്ള ഇടത്താവളം എന്ന നിലയിലാണ് ഷാർജയിൽ വിമാനത്താവളം ഒരുക്കിയത്. വിമാനത്താവളത്തിലെ ബോർഡുകളെല്ലാം ഇംഗ്ലീഷിലായിരുന്നു. അൽ മഹത്ത റൺവേയിലൂടെ 1932 ഒക്ടോബർ 5 ബ്രിട്ടനിൽ നിന്നും ഹാനോ വിമാനം ഷാർജയിലേക്ക് പറന്നിറങ്ങി. ബഹ്റൈനിലും മസ്കറ്റിലും വിമാനത്താവളം പണിയാൻ ബ്രിട്ടീഷ് കമ്പനിയായ ഇംപീരിയൽ എയർവേസിന് പദ്ധതിയുണ്ടായിരുന്നെങ്കിലും അവസാനം ഷാർജയെ തെരഞ്ഞെടുക്കുകയായിരുന്നു. അന്നത്തെ ഷാർജ ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് സുൽത്താൻ ബിൻ സഖർ അൽ ഖാസിമിയാണ് ഇതിനുവേണ്ട സൌകര്യങ്ങൾ ഒരുക്കി നൽകിയത്. ഇന്ത്യൻ രൂപയായിരുന്നു അന്നത്തെ യു എ ഇയിലെ വിനിമയത്തിന് ഉപയോഗിച്ചിരുന്നത്. ഒരു മാസം വിമാനത്താവളത്തിന്റെ ഉപയോഗത്തിന് ബ്രിട്ടീഷുകാർ ഷാർജക്കാർക്ക് നൽകിയത് 800 രൂപയായിരുന്നു. ഓരോ തവണയും വിമാനം വന്നിറങ്ങാനും പോകാനുമായി 5 രൂപ അധികമായും നൽകി. വ്യോമയാന മേഖലയിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ മേന്മയേറിയ രാജ്യമായി യു എ ഇ നിലകൊള്ളുമ്പോൾ 10 ആണ്ടുകൾക്ക് മുൻപ് അതിന് വഴിയൊരുക്കിയ ഷാർജ അൽ മഹത്ത വിമാനത്താവളത്തിലേക്കുള്ള ആദ്യ വിമാനയാത്ര ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഈ സമയത്ത് യു എ ഇ എന്ന രാഷ്ട്രം നിലവിൽ വന്നിട്ടില്ല. ഷാർജ എന്ന സ്വതന്ത്ര രാജ്യമായിരുന്നു അന്ന്. 1977 ഇന്ന് കാണുന്ന ഷാർജ വിമാനത്താവളം നിർമ്മിക്കുന്നതുവരെ അൽ മഹത്ത വിമാനത്താവളമായിരുന്നു ഷാർജയിലേക്കുള്ള വിമാനങ്ങളുടെ കേന്ദ്രം. അബ്ദുൽ അസീസ് തെരുവിലെ ഇന്നത്തെ റോഡ് അൽ മഹത്തയുടെ റൺവേ ആയിരുന്നു. എയർ അറേബ്യ എന്ന ഷാർജയുടെ സ്വന്തം വിമാന സർവീസ് പേരെടുക്കുന്നതിനു മുൻപേ ഗൾഫ് ഏവിയേഷൻ എന്ന പേരിലായിരുന്നു ഷാർജയുടെ വിമാനങ്ങൾ അറിയപ്പെട്ടിരുന്നത്.
അൽ ഖാസിമി പ്രദേശത്ത് എമിഗ്രേഷൻ ഓഫീസിന് തൊട്ടടുത്താണ് അൽ മഹത്ത മ്യൂസിയം ഉള്ളത്. ആദ്യ വിമാനത്താവളം തന്നെയാണ് മ്യൂസിയമായി മാറിയിരിക്കുന്നതും. ഷാർജ റൺവേയിൽ നിലം തൊട്ട ഹാനോ വിമാനത്തിന്റെ മാതൃകയും കഥകളുമാണ് മ്യൂസിയത്തിലെത്തുന്ന സന്ദർശകർക്ക് ആദ്യം കാണാനാവുക. ഇംപീരിയൽ എയർവേസ് ആണ് 4 പ്രൊപ്പലർ എഞ്ചിനുകളുള്ള ഈ വിമാനം ഷാർജയിലെത്തിച്ചത്. സ്ട്രാൻഡ് ഫിലിം കമ്പനി ഇംപീരിയൽ എയർവേസുമായി സഹകരിച്ച് നിർമ്മിച്ച ചലച്ചിത്രത്തിന്റെ പ്രദർശനവും മ്യൂസിയത്തിലെ പ്രത്യേകം സജ്ജമാക്കിയ ചെറിയ തിയേറ്ററിലുണ്ട്. ഇപ്പോഴും പ്രവർത്തിക്കുന്ന റോൾസ് റോയ്സ് കമ്പനി നിർമ്മിച്ച വിമാന എഞ്ചിൻ, അന്നത്തെ വിമാനത്താവളത്തിന്റെ മാനേജറിന്റെ മുറി, വിമാനത്താവളത്തിനുള്ളിൽ വിളിക്കാൻ ഉപയോഗിച്ചിരുന്ന ഫോൺ, യൂണിഫോമുകൾ, കാലാവസ്ഥ കുറിച്ചിരുന്ന പുസ്തകം, വന്നിറങ്ങിയതും പൊങ്ങിയുയർന്നതുമായ വിമാനങ്ങളുടെ പേരും സമയവും കുറിച്ച പേപ്പറുകൾ, വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ്, ഷാർജയിലെ ആദ്യ സിനിമയായ പാരമൗണ്ടിൽ സിനിമ കാണിച്ചിരുന്നതിന്റെ മാതൃക, അങ്ങനെയുള്ള നിരവധി കാഴ്ചകൾ ഇവിടെയുണ്ട്. കുട്ടികൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ മനുഷ്യൻ പറന്നു തുടങ്ങിയതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ മുതൽ ചന്ദ്രനിലെത്തിയ കഥ വരെ വിവരിക്കുന്ന പ്രത്യേക ഇടവും മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തുമ്പിയിൽ നിന്നും ബഹിരാകാശ പേടകം വരെയുള്ള വ്യോമയാന മേഖലയിലെ പരീക്ഷണങ്ങൾക്ക് വഴിവെച്ച വസ്തുക്കളുടെ കാഴ്ചകളാണ് കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. ശരിക്കുള്ള പഴയ വിമാനങ്ങൾക്കും അൽ മഹത്ത വിമാനത്താവളത്തിൽ പ്രത്യേക ഹാങ്കർ ഒരുക്കിയിട്ടുണ്ട്. ഷാർജയിൽ ആദ്യം പറന്നിറങ്ങിയ ഹാനോ വിമാനത്തിന്റെ യഥാർത്ഥ വലുപ്പത്തിലുള്ള മാതൃകയും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. വിശാലമായ ഈ ഹങ്കറിൽ നിരവധി പഴയ വിമാനങ്ങൾ തൊട്ടുരുമി കാണാനുള്ള അവസരമാണ് ഷാർജ മ്യൂസിയം വകുപ്പ് സന്ദർശകർക്കായി ഒരുക്കുന്നത്. ശനി മുതൽ വ്യാഴം വരെ രാവിലെ 8 മുതൽ രാത്രി 8 വരെയും വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് 4 മുതൽ 8 വരെയുമാണ് അൽ മഹത്ത മ്യൂസിയം കാണാൻ അവസരമുള്ളത്. 10 ദിർഹമാണ് പ്രവേശന നിരക്ക്.